ലഡാക്ക് അതിർത്തിയിൽ ചൈനയെ നേരിടാൻ ഇന്ത്യൻ മിസൈലുകൾ അതിർത്തിയിലേക്ക് നീങ്ങുന്നു. 500 കിലോമീറ്റർ ദൂരമുള്ള ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ, 800 കിലോമീറ്റർ ദൂരമുള്ള നിർഭയ് ക്രൂയിസ് മിസൈലുകൾ, ആകാശ് എന്നിവയാണ് അതിർത്തിയിലേക്ക് എത്തുന്നത്. ചൈനയുടെ ഏതു നീക്കത്തിനെയും പ്രതിരോധിക്കാൻ ഇന്ത്യ പൂർണ്ണ സജ്ജമാണെന്ന് വെളിപ്പെടുത്തിയാണ് ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ മിസൈൽ വ്യൂഹങ്ങൾ അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്നത്. ലഡാക്കിൽ സംഘർഷം തുടരുമ്പോൾ ടിബറ്റിലും സിൻജിയാങ്ങിലും 2000 കിലോമീറ്റർ ദൂരപരിധിയുള്ള കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കാൻ കഴിയുന്ന മിസൈലുകളാണ് ചൈന വിന്യസിച്ചിരിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കാനാണ് ബ്രഹ്മോസ്, നിർഭയ്, ആകാശ് മിസൈലുകൾ ഇന്ത്യ ഒരുക്കിയിരിക്കുന്നത്. ഗുരുതരമായ സാഹചര്യങ്ങളിൽ മാത്രമേ ഇന്ത്യ ഈ മിസൈലുകൾ ഉപയോഗിക്കൂ. 40 കിലോമീറ്റർ അകലെയുള്ള വ്യോമാക്രമണങ്ങളെ ലക്ഷ്യം വയ്ക്കാൻ ശേഷിയുള്ളവയാണ് ഇവ. സൂപ്പർസോണിക് ബ്രഹ്മോസ്, സബ്സോണിക് നിർഭയ്, ആകാശ് എന്നിവയെ രാജ്യം ഏറ്റവും മോശമായ സാഹചര്യങ്ങൾ നേരിടാൻ മാത്രമാണ് വിന്യസിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ പ്രധാന ആയുധം ബ്രഹ്മോസ് ആണ്. ഇന്ത്യൻ വ്യോമസേനയുടെ വായുവിൽ നിന്നും തൊടുക്കാവുന്ന ബ്രഹ്മോസ് ആണ് കൂട്ടത്തിലെ മാരക പ്രഹരശേഷിയുള്ളത്. ചൈനയുടെ മിസൈൽ വിന്യാസം അക്സായിറ്റിനിൽ മാത്രം ഒതുങ്ങുന്നില്ല. 3488 നിയന്ത്രണ രേഖയിൽ വിവിധ ഇടങ്ങളിൽ അകത്തോട്ട് മാറിയും മിസൈൽ വിന്യാസം ചൈന നടത്തിയിട്ടുണ്ട്. 500 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യം തകർക്കാൻ ശേഷിയുള്ള ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും 800 കിലോമീറ്റർ ദൂരപരിധി നിഷ്പ്രയാസം താണ്ടുന്ന നിർഭയ് ക്രൂയിസ് മിസൈലുകളും അതിർത്തിയിലെത്തി. ഇവയ്ക്കൊപ്പമാണ് കരയിൽ നിന്നും ആകാശത്തേക്ക് തൊടുക്കുന്ന ആകാശ് മിസൈലുകളും തയ്യാറാക്കിയത്. ഇവ 40 കിലോമീറ്ററിലെ ഏതു ശത്രു വിമാനങ്ങളെയും തകർക്കും. ഇത് ലഡാക്ക് മേഖലയിൽ ആവശ്യത്തിന് വിന്യസിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യം ഉപയോഗിക്കുന്ന 3-ാമത്തെ സ്റ്റാൻഡേർഡ് ഓഫ് ആയുധം ആകാശ് SAM ആണ്. ലഡാക്ക് സെക്ടറിലെ LAC നീളം ഏതെങ്കിലും PLA വിമാനം കടന്നുകയറുന്നത് തടയാൻ ആവശ്യമായ എണ്ണം വിന്യസിച്ചിട്ടുണ്ട്. ചൈനീസ് സേനകൾക്കെതിരെ സിൻജിയാങ് മേഖലകളിലും ടിബറ്റൻ പരിധികളിലും നാശം വിതയ്ക്കാൻ ഇന്ത്യൻ മിസൈലുകൾ പര്യാപ്തമാണ്. ഇന്ത്യൻ മിസൈലുകൾ ഏതു നിമിഷവും തൊടുക്കാൻ പാകത്തിന് സജ്ജമാണ്. നിർഭയ് സബ്സോണിക് മിസൈൽ ആവശ്യം വന്നാൽ 1000 കിലോമീറ്ററിനകത്തുള്ള ശത്രുവിന്റെ കേന്ദ്രം തകർക്കും. ആകാശ് മിസൈൽ നിയന്ത്രിത സംവിധാനം ഒരു സമയത്ത് 64 ലക്ഷ്യങ്ങൾ കേന്ദ്രീകരിക്കാനും ഒറ്റ സമയം 12 ലക്ഷ്യം ഭേദിക്കാനുമാകും. നാഷണൽ ഡെസ്ക്, ബ്രേവ് ഇന്ത്യ ന്യൂസ്.